വേണ്ടിയോ വിനോദത്തിന് വേണ്ടിയോ മനുഷ്യർ ഉൾപ്പെടുന്ന എല്ലാ ജീവികൾക്കും ഭക്ഷിക്കാൻ കഴിയുന്ന എന്തിനേയും ആഹാരം എന്ന് വിളിക്കാം. അതേസമയം ഓരോ ആളുകളും കഴിക്കുവാൻ തിരഞ്ഞെടുക്കുന്ന ആഹാരം വ്യത്യസ്തതയാർന്നതാണ്. പലരും വ്യത്യസ്ത രുചികൾ അറിയുവാനും അവ കഴിക്കുവാനും ഇഷ്ടപ്പെടുന്നു. ചൈനീസ് എന്ന പേരിൽ ലഭ്യമാകുന്ന ഭക്ഷണ വിഭവങ്ങളോട് താല്പര്യം കാണിക്കുന്നവരാണ് പലരും. എങ്കിലും ചൈനക്കാർ കഴിക്കുന്ന എല്ലാ ഭക്ഷണങ്ങളും പലർക്കും ഇഷ്ടപ്പെടില്ല. എന്നു മാത്രമല്ല, അതിൻ്റെ ചേരുവകൾ അറിയുമ്പോൾ തന്നെ അറിയാതെ മുഖം തിരിക്കുകയും ചെയ്യും. ചൈനക്കാർ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ പലതും രുചിച്ചു നോക്കാനല്ല, കാണാൻ പോലും ഇഷ്ടപ്പെടുന്നവരില്ല. പാമ്പും പട്ടിയും മറ്റു ജീവജാലങ്ങളും ഒക്കെ അവരുടെ ഭക്ഷണ വിഭവങ്ങളിൽ പെടും. അത്തരത്തിലൊരു ഭക്ഷണ വിഭവമാണ് ശരപക്ഷിയുടെ കൂടുകൊണ്ടുണ്ടാക്കുന്ന സൂപ്പ്. നമ്മുടെ നാട്ടിൽ കാണുന്ന മീവൽ പക്ഷികളോട് സാമ്യമുള്ള വേഗത്തിൽ പറക്കുന്നതിൽ റെക്കോർഡ് സൃഷ്ടിക്കുന്ന ഒരിനം പക്ഷി കുടുംബമാണ് ശരപക്ഷി. ഈ വിഭാഗത്തിലെ ഒരിനം പക്ഷിയുടെ കൂടുപയോഗിച്ച് തയ്യാറാക്കുന്ന സൂപ്പ് ലോകത്തിൽ വെച്ച് ഏറ്റവും വില കൂടിയ ഭക്ഷണങ്ങളിൽ ഒന്നാണ്. ഹോങ്കോങ്ങിലെ ഭക്ഷണശാലകളിൽ വിളമ്പുന്ന ഇത് രുചിച്ചു നോക്കാൻ 10,000 രൂപ വരെ ചിലവിടേണ്ടി വരും. പക്ഷിക്കൂട് പൂർണ്ണമായും പക്ഷിയുടെ ഉമിനീരാൽ നിർമ്മിതമാണ്. പ്രജനന കാലത്ത് 35-40 ദിവസം കൊണ്ട് ആൺപക്ഷിയുടെ ഉമിനീരിൽ നിർമ്മിക്കുന്ന ഈ കൂട് ഭക്ഷ്യയോഗ്യമാണ് എന്ന് മാത്രമല്ല, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് ചൈനക്കാർ വിശ്വസിക്കുന്നു. ചൈനയിലെ ഏറ്റവും വിലമതിക്കുന്ന ഈ ഭക്ഷണം ക്വിങ് രാജവംശകാലം മുതലേ പ്രസിദ്ധമാണ്. ഭവനത്തിലെത്തുന്ന അതിഥിക്ക് ചൈനീസ് ആചാരമനുസരിച്ച് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സൽക്കാരങ്ങളിൽ ഒന്നായി പക്ഷിക്കൂട് സൂപ്പിനെ കണക്കാക്കുന്നു. സാധാരണ പക്ഷിക്കൂടിന് കിലോയ്ക്ക് 1.5 ലക്ഷം ഇന്ത്യൻ രൂപയാണ് വില. ചുവപ്പ് നിറത്തിൽ കാണപ്പെടുന്ന കൂടിന് കിലോയ്ക്ക് 7 ലക്ഷം രൂപ വരെ വിലയുണ്ട്. പക്ഷിയുടെ ഉമിനീരാൽ നിർമ്മിക്കപ്പെടുന്ന ഭക്ഷ്യവിഭവമായതിനാൽ പല ന്യൂട്രീഷ്യന്മാരും ഇതിനെതിരെ പ്രതികരിച്ചുവെങ്കിലും അന്താരാഷ്ട്ര മാർക്കറ്റിൽ വിറ്റഴിയുന്ന ഇതിന്റെ പ്രധാന ഇറക്കുമതി രാജ്യം അമേരിക്കയാണ്. കാൽസ്യം, പൊട്ടാസ്യം, മഗ്നീഷ്യം, ഇരുമ്പ് എന്നിവയാൽ സമ്പുഷ്ടമായ ഈ കൂട് ഇറക്കുമതി ചെയ്യുന്നതിൽ നിന്ന് മിക്ക രാജ്യങ്ങളും വിലക്കിയിട്ടുണ്ട്. പക്ഷിപ്പനിയും മറ്റ് പകർച്ചവ്യാധികളും ഭയക്കുന്നത് കൊണ്ട് തന്നെ ഓസ്ട്രേലിയയും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും ഇറക്കുമതി നിരോധിച്ചിട്ടുമുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഹോങ്കോങ് റെസ്റ്റോറൻറ്റുകളിലെ പ്രധാന വിഭവമാണ് ഈ സൂപ്പ്. ഈ സൂപ്പ് കുടിക്കാൻ തിരക്കോട് തിരക്കാണ്. അതേസമയം ശരീരത്തിന് അത്ഭുത ഗുണങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന ആരോഗ്യപരമായ പോഷകങ്ങൾ നിറഞ്ഞ ഒന്നാണ് സൂപ്പ്. ആരോഗ്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ വളരെയധികം വെല്ലുവിളികൾ ഉയർത്തുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിന് നമുക്ക് സൂപ്പ് ഉപയോഗിക്കാവുന്നതാണ്. നല്ല തണുത്ത കാലാവസ്ഥയിൽ അല്പം സൂപ്പ് കഴിച്ചു നോക്കൂ. ഇത് നിങ്ങളുടെ ശരീരത്തിന് വളരെയധികം ചൂട് നിലനിർത്തുന്നുണ്ട്. നിങ്ങളുടെ ശരീരത്തിലെ താപനില വർദ്ധിപ്പിക്കുന്നതിനും അകത്തുനിന്ന് നിങ്ങളെ ചൂടാക്കുന്നതിനും നന്നായി വേവിച്ച റൂട്ട് പച്ചക്കറികളും സുഗന്ധവ്യഞ്ജനങ്ങളും ഉപയോഗിച്ച് ചൂടുള്ള സൂപ്പ് കഴിക്കാൻ പോഷക വിദഗ്ധർ ശുപാർശ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല വിധത്തിലുള്ള അസ്വസ്ഥതകളെ ഇല്ലാതാക്കി ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് നമുക്ക് സൂപ്പ് ഉപയോഗിക്കാവുന്നതാണ്. സ്പോർട്സ് ഡ്രിങ്കുകൾ നിങ്ങളുടെ ശരീരത്തിന് കാർബോഹൈഡ്രേറ്റുകളും ഇലക്ട്രോലൈറ്റുകളും നൽകുന്നു. അവയിലെ പ്രധാന ഇലക്ട്രോലൈറ്റാണ് സോഡിയം. ഉപ്പിൽ സോഡിയം കൂടുതലാണ്. ഇത് സൂപ്പിനെ പോഷകവും ആരോഗ്യ സമൃദ്ധവുമായ ഡ്രിങ്കാക്കി മാറ്റുന്നു. അതേസമയം ഇവിടെ പറയുന്ന കൂട് സൂപ്പിന്റെ കാര്യങ്ങൾ എത്രമാത്രം ഫലപ്രദമാണ് എന്നത് ഒരുപക്ഷെ ആ നാട്ടിലുള്ളവർക്ക് മാത്രമേ അറിയുവാൻ സാധിക്കുകയുള്ളൂ.